159 ಲೀಟರ್ ಕರ್ನಾಟಕ ಮದ್ಯ ವಶ, ಓರ್ವ ಬಂಧನ, ಮತ್ತೊಬ್ಬ ಪರಾರಿ. ಕೇರಳದಲ್ಲಿ ಮಾರಾಟ ನಿಷೇಧವಾಗಿರುವ ಕರ್ನಾಟಕ ನಿರ್ಮಿತ ಮದ್ಯವನ್ನು ಸಾಗಿಸುತ್ತಿದ್ದ ಇಬ್ಬರನ್ನು ಎಕ್ಸೈಸ್ ಇಲಾಖೆ ಪತ್ತೆ ಹಚ್ಚಿದ್ದು, ಓರ್ವ ಆರೋಪಿಯನ್ನು ಬಂಧಿಸಿ ಮತ್ತೊಬ್ಬರು ಪರಾರಿಯಾಗಿದ್ದಾರೆ. ತಲಪಾಡಿ ತಚ್ಚನಿ ನಿವಾಸಿ ನಿಖಿಲ್ ಬಂಧಿತ ಆರೋಪಿಯಾಗಿದ್ದು, ವಿಧಾನಸಭಾ ಚುನಾವಣೆಯ ಹಿನ್ನೆಲೆ ನಡೆಯುತ್ತಿದ್ದ ತಪಾಸಣೆ ವೇಳೆ ಅವರಿಂದ ಸುಮಾರು 159 ಲೀಟರ್ ಮದ್ಯವನ್ನು ವಶಪಡಿಸಿಕೊಂಡು ಕಸ್ಟಡಿಗೆ ತೆಗೆದುಕೊಳ್ಳಲಾಗಿದೆ. ಇದೇ ವೇಳೆ ಎರಡನೇ ಆರೋಪಿಯಾದ ಕುಂಟಂಗಿರಡ್ಕ ನಿವಾಸಿ ಪ್ರಭಾಕರನ್ ಅಲಿಯಸ್ ಅನ್ನಿ ಪ್ರಭಾಕರನ್ ಪರಾರಿಯಾಗಿದ್ದಾನೆ. ಪರಾರಿಯಾಗುವ ಸಂದರ್ಭದಲ್ಲಿ ಮದ್ರಾಸದಿಂದ ಬರುತ್ತಿದ್ದ ಸುಮಾರು 15 ಬಾಲಕಿಯರ ಮುಂದೆ ಅಶ್ಲೀಲವಾಗಿ ವರ್ತಿಸಿದ್ದಾನೆ ಎಂಬ ಆರೋಪ ಕೇಳಿಬಂದಿದೆ. ಪ್ರಭಾಕರನ್ ವಿರುದ್ಧ ಕುಂಬಳೆ ಪೊಲೀಸ್ ಠಾಣೆಯಲ್ಲಿ ಈಗಾಗಲೇ ಹಲವು ಪ್ರಕರಣಗಳು ದಾಖಲಾಗಿದ್ದು, ಎಕ್ಸೈಸ್ ಅಧಿಕಾರಿಗಳ ಮೇಲೆ ದಾಳಿ ನಡೆಸಿದ ಪ್ರಕರಣದಲ್ಲಿಯೂ ಆತ ಆರೋಪಿಯಾಗಿದ್ದಾನೆ ಎಂದು ಅಧಿಕಾರಿಗಳು ತಿಳಿಸಿದ್ದಾರೆ. ಇನ್ಸ್ಪೆಕ್ಟರ್ ಶ್ರವಣ್ ಕೆವಿ, ಎಕ್ಸೈಸ್ ಅಧಿಕಾರಿ ಅಖಿಲೇಶ್ ಎಂ, ಸಿವಿಲ್ ಎಕ್ಸೈಸ್ ಅಧಿಕಾರಿಗಳು ರಾಹುಲ್ ಪಿ ಹಾಗೂ ಚಾಲಕ ಪ್ರವೀಣ್ ಕುಮಾರ್ ಸೇರಿದಂತೆ ಈ ಕಾರ್ಯಾಚರಣೆಯಲ್ಲಿ ಭಾಗವಹಿಸಿದ್ದರು. 2026 ഇലക്ഷൻ സ്പെഷ്യൽ ഡ്രൈവിൻ്റെ ഭാഗമായി എക്സൈസ് ഡിപ്പാർട്ട്മെൻറ്റ് കനത്ത പരിശോധന നടത്തുകയാണ്. അതിൻ്റെ ഭാഗമായി ഇന്നേ ദിവസം കുമ്പള കുണ്ടങ്കരടുത്ത ദേശത്ത് വെച്ച് റിനോൾട്ട് ലോഗൻ കാറിൽ കടത്തി കഴിഞ്ഞ 159 ലിറ്റർ കർണാടക മദ്യവുമായി കർണാടക സ്വദേശിയായ നിഖിൽ ഒന്നാം പ്രതിയായി, കുണ്ടങ്കരടുത്ത് തന്നെ ഹാബിച്വൽ ഒഫൻഡേഴ്സ് ലിസ്റ്റിൽപ്പെട്ടിട്ടുള്ള അന്നി പ്രഭാകരൻ എന്നയാളെ രണ്ടാം സ്ഥാനത്ത് പ്രതിയാണ് കുമ്പള എക്സൈസ് പാർട്ടി കേസെടുത്തിട്ടുണ്ട്. ഇന്നേ ദിവസം ലഭിച്ച രഹസ്യവിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് 159.84 ലിറ്റർ കർണാടക മദ്യം പിടിച്ചെടുത്തത്. ഒന്നാം പ്രതിയായ നിഖിലിനെ സംഭവ സ്ഥലത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യുകയും രണ്ടാം പ്രതിയായ അന്നി പ്രഭാകരൻ തത്സമയം കൂടി രക്ഷപ്പെട്ടതിനെ അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളതാണ്. രണ്ടാം പ്രതിയായ കുണ്ടങ്കരടുത്ത ദേശത്തെ അന്നി പ്രഭാകരനെ കുമ്പള പോലീസിലെയും കുമ്പള എക്സൈസ് റേഞ്ച് ഓഫീസിലെയും നിരവധി അബ്കാരി കേസുകളിലെ പ്രതിയാണ്. മുമ്പ് കുമ്പള എക്സൈസ് പാർട്ടി ആക്രമിച്ച കേസിലും എക്സൈസ് ഓഫീസ് ആക്രമിച്ച കേസിലും പ്രതിയാണ്.